അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് കുരുക്ഷേത്ര ഭൂമിയിലാണ്. കുറേയധികം വണ്ടികളുള്ള ഒരു വണ്ടിഭ്രാന്തൻ്റെ സാമ്രാജ്യം. ഒരു വണ്ടിയിൽ തുടങ്ങി പിന്നീട് അതങ്ങ് നിരവധി വണ്ടികളായി വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ്റെ സാമ്രാജ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഥ നമ്മൾ പറയുമ്പോൾ ഒരു മോട്ടിവേഷൻ പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റും. 2006 ഒരു പാർട്ട്ണർഷിപ്പിൽ എക്സലൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തുടങ്ങി. അതിലൊരു ട്രാവലറും മഹേന്ദ്രയുടെ മിനി ബസ്സുമായിരുന്നു അദ്ദേഹം വാങ്ങിയിരുന്നത്. ശേഷം പിന്നീട് എന്തോ പ്രശ്നങ്ങളായി അദ്ദേഹം പാർട്ട്ണർഷിപ്പ് അവസാനിച്ച് ഗൾഫിലേക്ക് പോവുകയും 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, നമ്മുടെ ലാലേട്ടൻ പറയുന്നത് പോലെ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ വരുന്നു എന്ന് പറയുന്നത് പോലെ 11 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തി കുട്ടിക്കൊമ്പൻ എന്ന് പറഞ്ഞ ഒരു ട്രാവലറിലൂടെ തുടങ്ങി. 2018 ജോഷിൽ ഏറ്റവും ടോപ്പായിട്ട് വർക്ക് ചെയ്തിരുന്ന ട്രാവലറായിരുന്നു നമ്മുടെ ഗിരീഷ് ചേട്ടൻ്റെ കുട്ടിക്കൊമ്പൻ എന്ന് പറയുന്ന ട്രാവലർ. കുട്ടിക്കൊമ്പൻ നമ്മുടെ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് വരുമ്പോൾ ഗിരീഷേട്ടൻ പോലും ചിലപ്പോൾ ഓർത്ത് കാണത്തില്ലായിരിക്കും അവൻ ഐശ്വര്യം കൊണ്ടാണ് വരുന്നതെന്ന്. ശേഷമാണ് ഗിരീഷേട്ടൻ വേഗാ ബോഡിയിൽ ഏകചിത്രാധിപതി എന്ന് പറയുന്ന ബസ് കുരുക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കുരുക്ഷേത്ര ഭൂമിയിൽ കുട്ടിക്കൊമ്പന് കൂട്ടായി ഏകചിത്രാധിപതിയും വന്നു. 2018 ആരോടും പറയാതെ സർപ്രൈസായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു സെഡോണി ബോഡി ബസ്സും കൂടെ പർച്ചേസ് ചെയ്തു. കൂടെ നിൽക്കുന്നവരോ കുടുംബക്കാരോ ആരും അറിയാതെ തന്നെ താക്കോൽദാനത്തിൻ്റെ അന്നാണ് സർപ്രൈസായിട്ട് നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന മിസ്റ്റർ ബ്രഹ്മചാരി കുരുക്ഷേത്ര ഭൂമിയിലേക്ക് വരുന്നത്. അപ്പം നമ്മുടെ മിസ്റ്റർ ബ്രഹ്മചാരി വന്നപ്പോൾ സൂരജ് സൗണ്ട്സ് ആയിരുന്നു ഇതിൻ്റെ വർക്ക്, ലൈറ്റിങ്ങും കാര്യങ്ങളും വർക്കും എല്ലാം ചെയ്തിരുന്നത്. പിന്നീട് അത് പോരാ, കുറച്ചുകൂടി അധികം വേണമെന്ന് തോന്നിയപ്പോൾ ഗിരീഷേട്ടൻ ഫിനിക്സ് എന്ന് പറയുന്ന കമ്പനിയെ സമീപിച്ചു. അവിടെ നിന്നായിരുന്നു ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ചില ഒരു പ്രത്യേക ഇതുണ്ടല്ലോ, നമ്മുടെ ബസ്സുകളെ കാണുമ്പോൾ, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ബസ്സുകളെ കാണുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അത് നമ്മുടെ കുരുക്ഷേത്ര ഭൂമിയിലെ ഭടന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഗിരീഷേട്ടൻ സ്ട്രഗിൾ ചെയ്ത്, അതായത് കളർ കോഡ് ഉണ്ടാകുന്ന സമയത്ത് നിലവിലെ ബസ്സുകളെല്ലാം കളർ കോഡിൽ ഇറങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ ഗിരീഷേട്ടൻ്റെ ദ്രൗപദി മാത്രം ബ്ലാക്ക് കളറിൽ ഇറങ്ങി. ശേഷം ടൂറിസ്റ്റ് ബസ് അസോസിയേഷൻ കോടതിയെ സമീപിച്ചു, കളർ കോഡ് ഏരിയയെ സമീപിച്ചു. അങ്ങനെ അവർക്ക് അനുകൂലമായ ഒരു വിധി കൊണ്ടുവന്നു. അപ്പോൾ ബസ്സുകളോട് അല്ലെങ്കിൽ വാഹനങ്ങളോട് അത്രയധികം സ്നേഹമുള്ളൊരു വണ്ടിഭ്രാന്തനാണ് നമ്മുടെ ഗിരീഷേട്ടൻ. ആയതിനാലാണ് ഇത്രയും റിസ്കുകൾ അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മിസ്റ്റർ ബ്രഹ്മചാരി ഈ റോഡുകളിലെല്ലാം നിറഞ്ഞ്, ക്യാമ്പസുകളിലെല്ലാം നിറഞ്ഞ് ഒരുപാട് മനസ്സുകൾ കീഴടക്കിയ ഒരു വാഹനമായിരുന്നു നമ്മുടെ ഈ മിസ്റ്റർ ബ്രഹ്മചാരി എന്ന് പറയുന്നത്. പറയത്തക്ക ഫാൻ ബേസ് ഒന്നും ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്തൊരു വാഹനം പിന്നീട് അങ്ങോട്ട് ഫാൻസിൻ്റെ ബഹളമായിരുന്നു. പല പല വാട്സാപ്പ് സ്റ്റാറ്റസുകളിലും ഫേസ്ബുക്കുകളിലും ഇൻസ്റ്റാഗ്രാമുകളിലും സോഷ്യൽ മീഡിയയിൽ തന്നെ ഒന്ന് പിടിച്ച് കുലുക്കിയ വാഹനമായിരുന്നു മിസ്റ്റർ ബ്രഹ്മചാരി. അതിനനുസരിച്ച് സംഭവങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒരുപാട് പണച്ചെലവുകളോടുകൂടിയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പ്രോമോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ഒരുപാട് ലൈറ്റ്സ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഇട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ മൂഡ് തന്നെ അങ്ങോട്ട് മാറിപ്പോകും. കാരണം പാട്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ഏതൊരു പ്രായത്തിലുള്ള ഒരാളായാലും ഈ വാഹനത്തിനകത്ത് കയറി ആ ഒരു പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ അറിയാതെ ഒന്ന് മൂഡായിട്ട് വന്നു. കാരണം അതാണ് ക്യാമ്പസുകളിൽ മിസ്റ്റർ ബ്രഹ്മചാരിയെ കൂടുതൽ ഫെമിലിയർ ആക്കിയത്. ഓണറെ പറ്റി അല്ലെങ്കിൽ ഈ സാമ്രാജ്യത്തിന്റെ അധിപനെ പറ്റി നമ്മൾ പറഞ്ഞു, ഗിരീഷേട്ടൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് മിസ്റ്റർ ബ്രഹ്മചാരി എന്ന കൊമ്പന്റെ പാപ്പാന്മാരെ ഒന്ന് പരിചയപ്പെടാം. ഒന്നാം പാപ്പാൻ മിന്നൽ, അദ്ദേഹം ഇവിടെ ഇല്ല. നമുക്ക് പകരം രണ്ടാം പാപ്പാനായിട്ടുള്ള ആൾ ഇവിടെ ഉണ്ട്, ആളെ ഒന്ന് പരിചയപ്പെടും. അപ്പം മിന്നൽ എന്ന ഗോപേഷേട്ടന്റെ ശിഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ വിളിക്കുന്നത് മാരി എന്നാണ്. ഇദ്ദേഹമാണ് ഇതിന്റെ രണ്ടാം പാപ്പാൻ. അപ്പോൾ മിസ്റ്റർ ബ്രഹ്മചാരിയുടെ കൂട്ടത്തിൽ എപ്പോഴും ഇദ്ദേഹം ഉണ്ടാവും. എവിടെ പോയാലും ഈ ഗോപൻ ചേട്ടൻ്റെ കൂടെ, അല്ല ഗോപേഷ് ചേട്ടൻ്റെ കൂട്ടത്തിൽ മാരി ചേട്ടൻ ഉണ്ടാവും. അപ്പം ഇതാണ് മാരി. അപ്പം ഇനി നിങ്ങളുടെ ക്യാമ്പസുകളിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോണം, ഇദ്ദേഹത്തിനെയാണ് നമ്മൾ കയ്യിലെടുക്കുന്നത്. കാരണം ഗോപൻ ചേട്ടൻ നമ്മുടെ സേഫ്റ്റി, അല്ല ഗോപേഷ് ചേട്ടൻ നമ്മുടെ സേഫ്റ്റി നോക്കി വളയം പിടിക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, ഇതിനകത്ത് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് ഈ മാരിയായിരിക്കും. ഒന്ന് കേട്ട് നോക്കാം. നിങ്ങളുടെ ഹെഡ്സെറ്റ് ഒന്ന് ഉപയോഗിക്കാം, അതായിരിക്കും കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ക്വാളിറ്റി നമുക്ക് കിട്ടും.
ഇപ്പൊ നിൽക്കുന്ന ഈ കൊമ്പൻ ഗിരീശേട്ടന്റെ അഞ്ചാമത്തെയാണ്. അതായത് ഗിരീശേട്ടന്റെ കുരുക്ഷേത്ര ഭൂമിയിലെ അഞ്ചാമത്തെ കൊമ്പനാണ് നമ്മുടെ രാവണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവൻ ക്യാമ്പസുകളിലെ രോമാഞ്ചം എന്ന് വേണമെങ്കിൽ പറയാം. വന്ന നാൾ തൊട്ട് അതായത് ഫാൻ ബേസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചൊരു വണ്ടിയാണ് നമ്മുടെ ഈ രാവണൻ എന്ന് പറയുന്ന വണ്ടി. ഇതിൽ ഫസ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയിരിക്കുന്നത്. രാവണനിലാണ് ആദ്യത്തെ 3D റൂഫിങ് വന്നിരിക്കുന്നത്. 3D റൂഫിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്മോക്കിങ്, ഗ്ലാസ് ട്യൂബ്സ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ ഈ വണ്ടിയിലുണ്ട്. ക്യാമ്പസുകളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസാന കാലഘട്ടങ്ങളിലെ ഒരു മറക്കാനാവാത്തൊരു അനുഭവം തേടിയാണ് മിക്കവരും പോകുന്നത്. കാരണം പലരും പല വഴിക്കേക്ക് പോകും. അവർക്ക് എല്ലാവർക്കും കൂടെ ഒത്തുചേർന്ന് മറക്കാനാവാത്ത ഒരു 3-4 ദിവസം അത് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് അവർ കയറുന്നു. അപ്പോൾ അവർക്ക് മറക്കാനാവാത്ത എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ രാവണനിൽ ഗിരീശേട്ടൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സ് ആയാലും ശരി, സൗണ്ട്സ് ആയാലും ശരി. ഇനിയിപ്പോൾ വണ്ടിക്കകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പൽ അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഗിരീശേട്ടൻ അത് അറേഞ്ച് ചെയ്ത് അതേപോലെ ഫീച്ചേഴ്സ് നമ്മുടെ ഈ വണ്ടിക്കകത്തുണ്ട്. പറഞ്ഞാൽ തീരാത്ത അത്രയധികം. അപ്പോൾ നമ്മൾ രാവണന്റെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടുപോകും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ എഫക്ട് എന്തോരാണ്. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ചെറുതായിട്ടൊരു പാട്ട് ഇട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൂഡ് തന്നെ അങ്ങോട്ട് മാറിക്കളയും. അതേപോലെ എഫക്റ്റീവായിട്ടുള്ള ആ ഒരു സൗണ്ട് സിസ്റ്റമാണ് നമ്മൾ ഈ രാവണന് ചെയ്തിരിക്കുന്നത്. നമ്മൾ മിസ്റ്റർ ബ്രഹ്മചാരിയിലെ പാപ്പാനെ പരിചയപ്പെട്ടായിരുന്നു. അതേപോലെ തന്നെ അതിന്റെ രണ്ടാം പാപ്പാനെ നമ്മൾ പരിചയപ്പെട്ടു. ഇത് നമ്മുടെ രാവണന്റെ രണ്ടാം പാപ്പാനാണ്, പേരപ്പു. അപ്പം ഇദ്ദേഹമാണ് ഇതിന്റെ ലൈറ്റിങ്ങും ഇതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ മാത്രം അനീഷേട്ടൻ കൈകാര്യം ചെയ്യുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ അപ്പുവിലൂടെയാണ് ഓടുന്നത്. അതായത് വണ്ടിക്കകത്തിരിക്കുന്നവരുടെ ഹൃദയം കയ്യിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ അപ്പുവാണ്. അദ്ദേഹത്തിന്റെ പേര് വിഷ്ണു. ഇവർ രണ്ടുപേരുമാണ് പ്രജാപതിയായിട്ട് നടക്കുന്നത്. എപ്പോഴും പ്രജാപതിയുടെ കൂട്ടത്തിൽ ഇവർ ഉണ്ടാവുകയും ചെയ്യും.
ആദ്യ വാഹനം, അതായത് ഈ സംരംഭത്തിൽ അദ്ദേഹം ആദ്യമായി എടുത്ത കുട്ടിക്കൊമ്പൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഈ കുട്ടിക്കൊമ്പന്റെ പാപ്പാനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, അയ്യപ്പൻ ചേട്ടൻ. ഇദ്ദേഹത്തിന്റെ പേരാണ് അയ്യപ്പൻ. ശരിക്കുള്ള നെയ്മേനെയാണ് സുമേഷ്. ചേട്ടൻ ശരിക്കുള്ള പേര് സുമേഷ് എന്നാണ്. പക്ഷെ ഇവിടെ ഈ കുരുക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത് അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ ചേട്ടനാണ് ഈ കുട്ടിക്കൊമ്പനുമായിട്ട് നടക്കുന്നത്. അപ്പൊ അയ്യപ്പൻ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല ഓട്ടമുള്ള വണ്ടിയാണ്. പ്രശ്നം ഇപ്പോൾ കൊറോണയുടെ പ്രശ്നമെന്നാണ്. ഗിരീഷേട്ടൻ ആദ്യമായി തുടങ്ങിയ വാഹനം ഫസ്റ്റ് വണ്ടിയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഐശ്വര്യം. ഇതിലാണ് തുടങ്ങിയിരിക്കുന്നത് അല്ലെ? അതിന്റെ ഒരു അഭിമാനം നമുക്കുണ്ട് ഇത് ഓടിക്കുന്നതിൽ അല്ലെ? പവർ നമുക്ക് ഇപ്പോഴും ഉണ്ട്. ഓക്കെ, താങ്ക് യു. ശരി. സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും പാക്കേജ് ഡീറ്റെയിൽസിനും ഓഫീസ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും വിളിക്കുക.